ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് ഒരു ചലഞ്ചിങ് വീഡിയോ ആയിട്ടാണ്. ടൊർണാഡോ ഓംലെറ്റിൻ്റെ ചലഞ്ച്. അപ്പോൾ എന്നെ ഈ വീഡിയോയിലേക്ക് ചലഞ്ച് ചെയ്തിട്ടുള്ളത് ഫ്രാസ് വേൾഡിലെ രുക്കു ഷമീറാണ്. അപ്പോൾ ഞാൻ ഈ ചലഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഓംലെറ്റ് ഉണ്ടാക്കാം. ടൊർണാഡോ ഓംലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ 6 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ 2 മുട്ട വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുക. അപ്പോൾ എത്ര അറ്റംപ്റ്റിലാണ് ഇത് ശരിയാവുക എന്നറിയില്ലല്ലോ. അപ്പോൾ ഉണ്ടാക്കി നോക്കാം. നമുക്ക് ആദ്യം 2 മുട്ട എടുത്തിട്ട് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇതെല്ലാവരും ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചലഞ്ച് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ അങ്ങനെ ഒരു 8ൻ്റെ പണി തന്നതാണ് റുക്സാന എനിക്ക്. അപ്പം നമുക്ക് എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കാം. ഇതൊരു കൊറിയൻ സ്ട്രീറ്റ് ഫുഡാണ്. അപ്പോൾ ഇതിൽ ഉപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒരു നുള്ളു ഉപ്പ് ചേർത്തിട്ടാണ് നമ്മൾ ഈ ഓംലെറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടാവുന്നുണ്ട്. പിന്നെ ഇതിന് ഒരു 2 കമ്പ് കൂടി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മുറ്റത്ത് പോയിട്ട് എടുത്തിട്ട് വന്നൊരു 2 കമ്പാണ്. ഇനി ഇതിലെ പാനിലേക്ക് ഞാൻ 1 ടീസ്പൂൺ എണ്ണ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതാ കമ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ടൊർണാഡോ ഓംലെറ്റ് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഫ്ലോപ്പ് ആവുമോ അതോ എന്താ പറയുക പെർഫെക്റ്റ് ആയിട്ട് കിട്ടുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പം ഇനി ഈ 2 കമ്പ് വെച്ചിട്ട് 2 സൈഡിൽ നിന്നും അടുപ്പിച്ച് കൊണ്ടുവന്നിട്ട് ചുറ്റിച്ചെടുക്കണം. അപ്പോൾ അതാണ് ടൊർണാഡോ ഓംലെറ്റ്. അപ്പോൾ ഇത് പൊട്ടാതെ വേണം ചുറ്റി കൊണ്ടുവരാൻ. നമുക്കിത് ആവുമോ നോക്കാം. ചുറ്റി വന്നതായിരുന്നു, പക്ഷെ വിട്ടുപോയി, കമ്പ് വിട്ടുപോയി. ഇത് ഫ്ലോപ്പായി. നമുക്കിതിനെ മുട്ട വറവാക്കാം. അപ്പോൾ അതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് അടുത്ത അറ്റംപ്റ്റ് നടത്തി നോക്കാം. എന്താവുമെന്നറിയില്ല. രണ്ടാമത്തെ 2 മുട്ട കൂടി എടുത്തിട്ട് റെഡിയാക്കി നോക്കാം. അപ്പം ഞാനും ഇത് 2 ആൾക്ക് പണി കൊടുക്കുന്നുണ്ട്. ടേസ്റ്റി എൻ്റർടൈൻമെൻറ്റ് വിത്ത് അബിയും പിന്നെ ഫിനൂസ് വേൾഡിനുമാണ് ഞാൻ ചലഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്നെ ചലഞ്ച് ചെയ്ത റുക്സാന ഷമീറിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതാണ്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. നമ്മൾ രണ്ടാമത്തെ അറ്റംപ്റ്റ് നടക്കാൻ പോവുകയാണ്. റെഡിയാവുമോ എന്നറിയില്ല. അപ്പോൾ അത് പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇത് മെല്ലെ നമുക്ക് ശരിയാക്കി നോക്കാം. ശരിയാവും തോന്നുന്നില്ല കേട്ടോ. അതിപ്പോൾ തന്നെ പൊട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം ഇത് ചെയ്തുകൊണ്ടുവരാൻ. കണ്ണാതെ മുറിഞ്ഞു പോയി, ഒന്നും ശരിയാവില്ല. അപ്പോൾ ഇതിനെ ഞാൻ വറവാക്കുന്നില്ല. ഇതിനൊന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ടിട്ട് നമുക്കിതൊരു ഓംലെറ്റ് മാത്രം ആക്കിയിട്ട് എടുക്കാം. അതും പോയി. ഇനി എൻ്റെ അടുത്ത് 2 മുട്ടയും കൂടിയേ ബാക്കിയുള്ളൂ. അതിനെക്കൊണ്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ഈ ചലഞ്ചിൽ ജയിക്കും. ഇനി അഥവാ പറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ തോറ്റ് പിന്മാറേണ്ടി വരും. അപ്പോൾ അടുത്ത 3ാമത്തത് നമുക്ക് നോക്കാം. അപ്പോൾ തവക്കൽത്തു അലല്ലാ എന്ന് പറഞ്ഞ് ഞാനിത് ഒഴിക്കുകയാണ് കേട്ടോ പാനിലേക്ക്. ഇതെങ്കിലും ശരിയായിട്ടില്ലെങ്കിൽ ഞാൻ പോവും. പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നില്ലെങ്കിൽ ഒന്ന് ഒപ്പിച്ചെടുത്താൽ മതിയായിരുന്നു. ഇത് മെല്ലെ നോക്കാം. അപ്പം ഇത് എണ്ണ സ്പ്രെഡ് ചെയ്തത് ശരിക്കും എന്താ പറയുക സൈഡിലേക്കൊന്നും എത്താത്തതുകൊണ്ടൊന്ന് വിട്ട് കിട്ടാൻ ചെറിയൊരു പണിയുണ്ടായിന്. കണ്ടില്ല, ആ സൈഡിൽ നിന്ന് അങ്ങനെ അങ്ങ് വിട്ട് കിട്ടുന്നില്ല. പിന്നെ ആണെങ്കിൽ എൻ്റെ പാത്രം കുറച്ച് വലുതായിപ്പോയി, പാന് കുറച്ച് വലുതായിപ്പോയി. അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടും കൂടി ഉണ്ട്. അപ്പോൾ ഏകദേശം ഇതൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൽ നിന്ന് ആ കമ്പൊന്ന് വിട്ട് കിട്ടുന്നില്ല. അത് മെല്ലെ ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കിയെടുക്കണം. കൈ കൊണ്ട് പറ്റുന്നില്ല. അപ്പോൾ മെല്ലെ ഒരു സ്പൂൺ വെച്ചിട്ട് മെല്ലെ എടുക്കണം, അല്ലെങ്കിൽ മുറിഞ്ഞു പോകും. അപ്പോൾ ഇതെല്ലാവരും റൈസിലൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത് കാണുന്നത് ടൊർണാഡോ ഓംലെറ്റ്. അപ്പം ഞാൻ കുറച്ച് തേങ്ങാച്ചോറ് എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ല, അത്
നല്ല സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ടൊർണാഡോ ഓംലെറ്റ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ടൊർണാഡോ ഓംലെറ്റ് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ചലഞ്ച് ചെയ്തിരിക്കുന്നത് ടേസ്റ്റി എൻ്റർടൈൻമെൻറ്റ് വിത്ത് അബിയയും പിന്നെ ഫിനൂസ് വേൾഡിനെയാണ്. അപ്പം അവരും ആ ചലഞ്ച് ഏറ്റെടുത്തിട്ട് നാളെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ.